കളമശ്ശേരിയിൽ ഇലക്ട്രോണിക് സിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് 4 പേർ മരിച്ചു. 4 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 6 പേരെ പുറത്തെടുത്തു. ഈ 6 പേരെ പുറത്തെടുത്തതിൽ നിന്നാണ് 4 പേർ മരിച്ചത്. ഇനി ഒരാൾ കൂടി മണ്ണിനടിയിലുണ്ട്. നേരത്തെ തുടക്കത്തിൽ 3 പേർ മാത്രമാണ് മണ്ണിനടിയിൽ നിന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിനുശേഷം പിന്നീട് 8 പേർ മണ്ണിനടിയിലുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ മണ്ണിനടിയിൽ ആകെപ്പെട്ടത് 7 പേരാണ്. അതിൽ 6 പേരെ പുറത്തെടുത്തു. ഇനി ഒരാൾ കൂടി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അയാളെ പുറത്തെടുക്കാനുള്ള വലിയ തോതിലെ രക്ഷാപ്രവർത്തനം നടന്നു വരികയാണ്. 7 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി, അതേപോലെ തന്നെ ഡോഗ് സ്ക്വാഡും എത്തിയിട്ടുണ്ട്. അങ്ങനെ അയാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. പുറത്തെടുത്ത 6 പേരിൽ 4 പേർ മരിച്ചു. 2 പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നു. മരിച്ച എല്ലാവരും തന്നെ, അതേപോലെ തന്നെ അപകടത്തിൽപ്പെട്ട എല്ലാവരും തന്നെ പശ്ചിമബംഗാൾ സ്വദേശികളാണ്. നൈജിൽ, കുഡൂസ്, നൗജേഷ്, നൂറാമിൻ എന്ന് പറയുന്ന 4 പേരാണ് മരിച്ചത്. ബാക്കി 2 പേർ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നു. ഇനി ഒരാൾ കൂടി മണ്ണിനടിയിൽ കിടക്കുകയാണ്. അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. അതിനിടയിൽ കളക്ടർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. സുരക്ഷാ വീഴ്ച ഉണ്ടോ എന്ന് പരിശോധിക്കും. അവിടെ സുരക്ഷാ വീഴ്ച ഉണ്ടോ എങ്കിൽ നിർമ്മാണ പ്രവർത്തനത്തിന് കരാറെടുത്തിട്ടുള്ളവർ ആരായാലും, അല്ലെങ്കിൽ ആ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയ ആരായാലും, അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകുമെന്നാണ് കളക്ടർ പറഞ്ഞത്. അതേപോലെ തന്നെ മന്ത്രി രാജീവും ഇപ്പോൾ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നു. മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടാണോ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്ന് പരിശോധിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന് കണ്ടാൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവും അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്കോടുകൂടിയാണ് അപകടമുണ്ടായത്. മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. കഴിഞ്ഞ 4-5 ദിവസമായി അവിടെ പണി പുരോഗമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് 25 പേർ സൈറ്റിലെത്തിയത്. അതിൽ 7 പേരാണ് ഇപ്പോൾ മണ്ണിനടിയിൽ പെട്ടത്. ബാക്കിയുള്ളവർ രക്ഷപ്പെട്ട് മാറുകയായിരുന്നു. ആ 7 പേരിലെ 4 പേരാണ് മരിച്ചത്. ഇനി 2 പേർ ചികിത്സയിലും 1 മണ്ണിനടിയിലുമാണ് ഉള്ളത്. മണ്ണിനടിയിലുള്ള ആളെ കണ്ടെത്താനായി ഡോസ്കോഡ് അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. ഊർജിതമായിട്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുവരുന്നത്.